ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ പഴയൊരു വാട്ടർ ടാങ്ക് കൊണ്ട് ഒരു കോഴിക്കോട് ഉണ്ടാക്കാൻ പോവുകയാണ്. അത് 500 ടാങ്കാണ്. ഇതിനകത്തൊരു സുഖമായിട്ടൊരു 4 പെടയും ഒരു പൂവനെ നമുക്ക് ഇടാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ സെറ്റ് ചെയ്യുവാണ് ഈ കൂട്. ഇപ്പോൾ ചിലവ് പറഞ്ഞു നെറ്റിൻ്റെ പൈസ മാത്രമേ നമുക്ക് ആയിട്ടുള്ളൂ. ബാക്കി പിന്നെ കുറ്റിയും കൊളുത്തും പിന്നെ സ്റ്റാറിൻ്റെ സ്ക്രൂ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ടാങ്ക്. നമ്മൾ മറ്റേ കട്ടർ പോലും മേടിച്ചിട്ടില്ല. ഇത് നമ്മൾ ആക്സോ ബ്ലേഡ് വെച്ചാണ് കീറിയിരിക്കുന്നത്. ഒരടി ഡോറ് ഒരു 1.25 സൈസ് ഉണ്ട് ഡോറ് കീറിയിരിക്കുന്നത്. പിന്നെ ഇത് ഒരടി വീതിയും 2 അടി നീളത്തിലും 2 പീസ് 2 സൈഡിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് മെഷ് വെക്കാൻ വേണ്ടി അങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ആ ടാങ്കിൻ്റെ അങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുക. അതിനകത്ത് നമുക്ക് മെഷും സ്റ്റാർ സ്ക്രൂ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വാഷർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നെട്ടും ബോൾട്ടും വേണ്ട. നെട്ടും ബോൾട്ടും വേണം. നമുക്ക് ബോൾട്ട് അകത്തുനിന്ന് നമുക്ക് ഇടേണ്ട വരും, നെറ്റിട്ട് കൊടുക്കേണ്ടി വരും. ഇതാകുമ്പം വാഷറിട്ട് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ഹോൾ ഇട്ടിട്ട് നമുക്ക് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റാർ സ്ക്രൂ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് നെറ്റ് കട്ട് ചെയ്യണം. ഇത് ഒരടി നീളത്തിൽ, ഒരടി വീതി, ഹൈറ്റ് ഒരടി, 2 അടി നീളം, അങ്ങനത്തെ 2 പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്. ഡോറല്ല 2 സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്. ആ 2 പീസ് 2 സൈഡിലേക്ക് വെക്കുക. അല്ലെങ്കിൽ ഇതാണ് കണ്ട സ്റ്റാർ സ്ക്രൂ ആണ്. സ്റ്റാർ സ്ക്രൂവും വാഷറും ഇട്ടിട്ടാണ് നമ്മൾ കത്രി കൊണ്ട് ചെറിയ ഹോൾ ഇട്ടിട്ട് നമ്മൾ 2 അറ്റവും ആദ്യം ഈ ഒരു സൈഡിൽ കൊടുത്തിട്ട് അപ്പുറ സൈഡ് വലിച്ച് നമ്മൾ ടൈറ്റ് ചെയ്യുക. 4 മൂല കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ടൈറ്റ് ആവും. അത് നമുക്ക് അരക്കര വെൽഡിങ് മെഷീൻ ഇട്ടിരിക്കുന്നത്. ഡോറാണ്. ഡോറിൻ്റെ ഒരു പീസും കൂടെ സെപ്പറേറ്റ് വെച്ച് നമ്മൾ ഒന്ന് വളച്ചു കൊടുക്കുവാണ്. ഡോറ് നമ്മൾ മെഷ് വെച്ചാണ് വെച്ചിരിക്കുന്നത്. മെഷ് വെച്ച് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുവാണ്. ഒരു 1.25 ഇതിലെ ഡോറാണ് വെച്ചിരിക്കുന്നത്. ഡോറും മറ്റേ നമ്മുടെ വിജാഗിരി വെച്ചിട്ട് സ്ക്രൂക്കകത്ത് വാഷർ ഇട്ടിരിക്കുവാണ്. 2 കൊളുത്ത് വെക്കുന്നുണ്ട് നമ്മളപ്പം. അതാ ഇത്രയും വലിയ ഡോറായതുകൊണ്ട് 2 കൊളുത്ത് വെക്കുന്നുണ്ട്. കുറ്റിയും കൊളുത്ത് വെക്കുന്നുണ്ട്. 2 കുറ്റിയും വെക്കുമ്പോൾ സ്ട്രോങ് ആയിരിക്കും. നമുക്ക് താഴോട്ട് വെക്കുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് കുഞ്ഞുങ്ങളെ പിരിയാൻ 2 തള്ളയുടെ കുഞ്ഞുങ്ങളൊക്കെ പിരിയാൻ ഒരു തള്ളയും ആ 2 തള്ള കുഞ്ഞുങ്ങളെയും കൂടെ നമുക്ക് സുഖമായിട്ട് ഇതിനകത്ത് ഇടാം. അതിന് നല്ല വിശാലമായ സ്ഥലമുണ്ട് അതിൻ്റെ ഉള്ളിൻ്റെ അകത്ത്. അറക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത്, ചിന്തേരിപ്പൊടി അറക്കപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാനും സുഖമാണ്. അതിൻ്റെ അത്രയും പകുതി ഭാഗത്തോളം ഇട്ട് കൊടുത്ത് അതിനകത്ത് കിടന്നോളും. വിശാലമായ സ്ഥലമുണ്ട് അതിന്. അതിന് ചിലവ് കുറവാണ്. നമുക്ക് ടാങ്ക് ഇതുപോലെ പഴയ ഞങ്ങളുടെ വീട്ടിലൊക്കെ പഴയ ടാങ്കുകൾ ആക്കർക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പം ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഇതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തത്. പെട്ടെന്നാണ്, പണി തീരുകയും ചെയ്യും. ഞാൻ ആ കൂടടിച്ചപ്പോൾ എനിക്ക് 1400 ആ കൂടിൻ്റെ വീഡിയോ ലിങ്ക് ഇട്ടിട്ടുണ്ട്. 1400 അടുത്തായതാണ്. ഇതേപോലത്തെ വീഡിയോ ഇനി ഇടും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തുക.